യാത്രകളെന്നും മനോഹരമാണ്. മനസ്സിനെന്നും പുതുമ നൽകുന്ന ലഹരിയാണ് യാത്ര. സംഗീതം ആത്മാവിനെ തൊട്ടുനിർത്തുന്ന ലഹരി. ഉണങ്ങി വരണ്ട മനസ്സിൽ ഇളം തെന്നൽ വീശുന്ന മായിക ലഹരി. തൊട്ടാൽ മറിയുന്ന പുസ്തകത്താളുകൾക്ക് എത്ര വെട്ടം പകരാനാകുമെന്നറിയുമോ? അതാണ് വായനയുടെ നിഗൂഢമായ ലഹരി. ചിലത് മറയ്ക്കാനും മായ്ക്കാനുമുള്ളതാണ് യാത്ര. യാത്ര എന്ന ലഹരി നമ്മുടെ ചിന്തകളെ പുതുമയുള്ളതാക്കുന്നു. യാത്രയെ പ്രണയിച്ചവർക്കറിയാം ആ ലഹരിയെ. പടിയിറങ്ങിയ ഓർമ്മകളെ വിളിച്ചുണർത്തുന്ന മനസ്സിന്റെ ലഹരി. പണ്ട് ലാലേട്ടൻ സിനിമയിൽ പറഞ്ഞതുപോലെ, സംഗീതം അറിയുന്തോറും അകലം കൂടുന്ന മഹാസാഗരം. പറന്നു നടന്ന് ലോകം കാണുമ്പോൾ കിട്ടുന്ന ലഹരി അത് മറ്റു ലഹരിയിൽ നിന്നും നമുക്ക് കിട്ടില്ല. പിന്നെ എന്തിന് നമ്മുടെ ചിന്തകൾ നശിപ്പിക്കുന്ന, നമ്മെ കാർന്നു തിന്നുന്ന ലഹരിക്ക് പിന്നാലെ നാം പോകണം? സംഗീതത്തിൽ ആ സാഗരത്തിന്റെ ലഹരിയിൽ നീന്തി തുടിക്കാൻ മനസ്സെപ്പോഴും കൊതിക്കുന്നുണ്ട്. പിന്നെന്തിന് നാം മറ്റു ലഹരികൾ തേടി പോകണം? ആത്മചിന്തകളെ പരിപോഷിപ്പിക്കുന്ന വായനയിൽ നാം ലഹരി കണ്ടെത്തിയാൽ മറ്റു ലഹരികളെല്ലാം വെറും നിഷ്പ്രഭങ്ങൾ. മതിയാവാത്ത ഈ ലോകത്ത് മതിവരുവോളം ജീവിക്കുവാൻ മതിയാക്കണം ഈ ലഹരികൾ. ലഹരിരഹിത ജീവിതം, നിത്യഹരിത ജീവിതം. വേണ്ടെന്ന് വെക്കാം ചേർന്ന് നിൽക്കുന്നവരുടെ ചിരി മായാതിരിക്കാൻ. ജീവിതം നൈമിഷികമാണ്. താൽക്കാലികമായ സന്തോഷത്തിനായുള്ള ലഹരി ഉപയോഗം ജീവിതത്തിന്റെ വെളിച്ചം എന്നേക്കുമായി കെട്ടുപോകും എന്ന് ഓർമ്മപ്പെടുത്തട്ടെ. ലഹരിയാണ് മാർഗമെങ്കിൽ അനന്തരഫലം ദുരിതമാണ്. ലഹരി ഉപയോഗം ഹൃദയത്തിന്റെ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തി മരണത്തിലേക്ക് നയിക്കുന്നു. തലച്ചോറിന്റെ നാഡീകോശങ്ങളെ തളർത്തുന്നു. ഓർമ്മശക്തി നശിപ്പിക്കുന്നു. വേണ്ട എന്ന് പറയുന്നതാണ് ധീരമായ തീരുമാനം. ലഹരിയുടെ ഉപയോഗം രക്തം പമ്പ് ചെയ്യാനുള്ള ഹൃദയത്തിന്റെ ശേഷി കുറയ്ക്കുകയും ഹൃദയരോഗം, രക്തസമ്മർദ്ദം എന്നിവയിലേക്ക് നയിക്കുകയും ചെയ്യും. നമ്മുടെ മനസ്സിനും ശരീരത്തിനും നാശം വരുത്തുന്ന ലഹരി വസ്തുക്കളെയാണ് ഇവ മനുഷ്യരുടെ ജീവിത താളം തെറ്റിക്കും. ശരീരത്തിന്റെ പ്രധാന അവയവങ്ങളെല്ലാം കാർന്നു തിന്ന് നമ്മെ ഭ്രാന്തമായ നിലയിലേക്ക് എത്തിക്കും. കുടുംബ ബന്ധങ്ങൾ പോലും തിരിച്ചറിയാനാകാതെ മാനസിക നില തകർന്ന് സ്വയം മരണത്തോടടുക്കും. ഇത്തരം മരണത്തിൽ ലഹരികളോട് നമുക്ക് വിട പറയാം. ജയ് ഹിന്ദ്. സ്വയം തിരഞ്ഞെടുക്കുന്ന മരണമാണ് ലഹരി. മയക്കുമരുന്ന് സാമൂഹിക വിപത്ത്. നോ പറയേണ്ടത് നാം ഓരോരുത്തരുമാണ്. നല്ല നാളേക്കായി, നല്ല ജനതയ്ക്കായി. Say no to drugs.